ഹായ് ഗൈസ്, എന്നാ ഉണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങൾ ഇന്ന് വൈക്കത്താണ് വന്നേക്കുന്നത്. വൈക്കം ഞങ്ങളുടെ റിവർ ട്രാക്കേഴ്സ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇത്ര മനോഹരമായിട്ടുള്ള കായലിന്റെ വരമ്പിൽ മീൻ കിട്ടുന്നുള്ള പ്രതീക്ഷ ഇരിക്കുകയാണ്. ചൂണ്ടക്കെടുത്ത് കാണിച്ച് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇന്ന് ഈ ഒരു സൈറ്റിലോട്ട് ഞങ്ങൾ. എനിക്ക് ആവേശം മാത്രമേ ഉള്ളൂ, വേറെ ഞാൻ മീൻ പിടിച്ചിട്ടില്ല. ഞാൻ മാർക്കറ്റിൽ പോകുമ്പോൾ എനിക്ക് മീൻ കിട്ടാറില്ല. സാധാരണ മീൻ കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്ക് വഴിയാ കാണാം. ആയിക്കാലും നമുക്ക് ഇനി നമ്മുടെ ഫീഡെല്ലാം സെറ്റ് ചെയ്തിട്ട് നമുക്കിനി ബാക്കി വീഡിയോ കാണാം. അല്ല ഇത് ഇറങ്ങണം, ഇത് പിടിച്ചോ, ഇറങ്ങണം ഇറങ്ങണം ഇറങ്ങണം. വീഡിയോ എടുക്കും. അവിടെ കറക്റ്റ് ആ കല്ലിന്റെ അവിടെ ഉണ്ടേ, ആ കമ്പിന്റെ അവിടെയാ. നോക്കുക പുല്ലനാ. കിട്ടിയോ? എടാ മോനെ ഇതൊന്ന് പിടിച്ചടാ. എടാ ഇത് ഡ്രാഗ് ഇട്ടോട്ടെ, ഡ്രാഗ് ഇട്ടോട്ടെ. വള്ളി പിടിക്കല്ലേ മിണ്ടാറാണ്. പോയോ എന്റെ മോനെ? അയ്യോ എന്നെ അവസ്ഥയാണ്. ഉണ്ടോ? ആ മഞ്ഞക്കുരിയാടാ ചേട്ടാ, ഇതിനൊക്കെ പിടിക്കട്ടോ. മഞ്ഞക്കുരി മഞ്ഞക്കുരി ചേട്ടാ, വായിലല്ലോ വായിലല്ലോ. നെറ്റ് പറഞ്ഞേ. വലയിടാ ചേട്ടാ, വല വേണോ? ചേട്ടാ, വല വേണോ? മോനെ ഒരു 200 രൂപ ഉണ്ടല്ലോ മോനെ. സോറി, കാലല്ലായിരുന്നു. സോറി, കാലാണ് കുട്ടിയെ. നിങ്ങളൊരു കമ്പ് അലക്കുന്നവരായിരിക്കും. ചേട്ടാ, ഇത് വീഡിയോ എടുത്തല്ലേ? നമ്മളൊക്കെ വേണം കേട്ടോ, അടിയാണേ. നിന്നെ നീ പയ്യല്ലേ. അങ്ങനെ മാർക്കറ്റിൽ പോയാൽ മീൻ കിട്ടാത്തവനും മീൻ കിട്ടി. മഞ്ഞക്കുരി മഞ്ഞക്കുരി. വൈഷ്ണവേ, ഞങ്ങൾക്ക് ഫിസിക്കൽ സപ്പോർട്ട് തന്ന, മാനസികമായി ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത 3 പിള്ളേരാണ്. വൈഷ്ണവേ, വൈഷ്ണവ്, 3 പിള്ളേരും അപ്പൂപ്പനും. ശരത്ത്, ജിഷ്ണു. ഞാൻ ഒരിക്കലും പറയുന്നില്ല. നല്ല ചെറുകാലുണ്ടായിരുന്നു.